നമസ്കാരം. അരീന ക്രിയേഷൻസിൻ്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ സരളി വരിശകൾ 1 മുതൽ 10 വരെയുള്ള ഭാഗങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ് നാം ഇന്ന് പഠിക്കുന്നത്. നമുക്ക് തുടങ്ങാം. മഗരിസ പമഗരി സരിഗമ പധനിസ പധനിസ മപധനി സാനിധപ മഗരിസ. മഗരിസ മഗരിസ പമഗരി മഗരിസ പമഗരി മഗരിസ പമഗരി സരിഗമ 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 പധനിസ മഗരിസ പമഗരി സരിഗമ പധനിസ മഗരിസ പമഗരി സരിഗമ പധനിസ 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 മപധനി മപധനി പധനിസ മപധനി സാനിധപ സാനിധപ മഗരിസ മഗരിസ. ഇനി നമുക്ക് താളത്തോടു കൂടി പഠിക്കാം. മഗരിസ പമഗരി സരിഗമ പധനിസ പധനിസ മപധനി സാനിധപ മഗരിസ മഗരിസ പമഗരിസ ത്രിഗമ പധനിസ പധനിസ മപധനി സാനിധപ മഗരിസ മഗരിസ പമഗരിസ ത്രിഗമ പധനിസ പധനിസ മപധനി സാനിധപ മഗരിസ മഗരിസ പമഗരിസ ത്രിഗമ പധനിസ പധനിസ മപധനി സാനിധപ മഗരിസ സരിഗമ പധനിസ സാനിധപ
പ മ ഗ രേ സ. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴത്തേക്കും എല്ലാവരും വളരെ വൃത്തിയായി പഠിച്ചു വരിക.